എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നൊരു ചിക്കൻ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇതൊരു ഡ്രാഗൺ ചിക്കനാണ് നമ്മൾ ഇന്ന് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് നമുക്ക് ഉണ്ടാക്കുന്നത് നോക്കാം. അതിനാവശ്യമായ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് ഞാൻ പറയാം. ഇവിടെ ഞാൻ 1/2 കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. അത് ബോൺലെസ് ചിക്കനായിട്ടാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് വേണ്ടത് ഒരു മീഡിയം സൈസ് സവാള എടുത്തിട്ടുണ്ട്, ഒരു ക്യാപ്സിക്കം വേണം, പിന്നെ 1 സ്പൂൺ ഇഞ്ചിയും 1 സ്പൂൺ വെളുത്തുള്ളിയും, പിന്നെ ഒരു 4 പച്ചമുളകും ചെറുതായി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ചിക്കൻ ഞാനിവിടെ കനം കുറച്ച് നീരിതായിട്ട് അരിഞ്ഞ് വെച്ചിരിക്കുന്നത്. അപ്പോൾ അത് ഫ്രൈ ചെയ്യാനുള്ള ബാറ്റർ നമുക്ക് തയ്യാറാക്കാം. അതിനായിട്ട് ഒരു 2 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ മൈദയോടെ ചേർത്ത് കൊടുക്കാം. ഇനി ഒരു 1/4 ടീസ്പൂൺ ചില്ലി ഫ്ലേക്സ് ഉണക്കമുളക് ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു 2 ഡ്രോപ്സ് സോയാ സോസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ആവശ്യത്തിന് നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. കട്ടയില്ലാതെ തന്നെ നമുക്ക് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ഒരു മുട്ട പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് നന്നായിട്ട് തന്നെ ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മുടെ ബാറ്റർ ഏകദേശം റെഡി ആയിട്ടുണ്ട്. ബാറ്റർ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചിക്കനിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് 1 മണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. എന്നാൽ മാത്രമേ അതിൻ്റെ ഫ്ലേവറെല്ലാം ഇറങ്ങുകയുള്ളൂ. നല്ലൊരു രുചിയുള്ളൊരു വിഭവം കേട്ടോ. നമ്മൾ ഹോട്ടലിലൊക്കെ വാങ്ങിച്ച് കഴിക്കാവുന്ന അതേ രുചി തന്നെ കിട്ടും. 1 മണിക്കൂറെങ്കിലും നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെക്കണം എന്നേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ചിക്കൻ മാരിനേഷന് വെച്ചിട്ട് ഇപ്പോൾ 1 മണിക്കൂർ കഴിഞ്ഞു. അപ്പോൾ നമുക്കിനി അത് ഫ്രൈ ചെയ്യാൻ നോക്കാം. അപ്പോൾ ഞാനിവിടെ 1 കപ്പ് സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ച് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മളിത് ഡീപ്പ് ഫ്രൈ ആണ് ചെയ്യുന്നത്. അപ്പോൾ ഓരോന്ന് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഒറ്റയടിക്ക് അത് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് ഞാനൊരു 3 ബാച്ചായിട്ടാണ് അത് വറുത്തെടുത്തിരിക്കുന്നത്. അപ്പോൾ ഇനി വേറൊരു പാൻ വെച്ച് ചൂടാകുമ്പോഴേക്കും 1 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കാം. നന്നായിട്ട് തന്നെ മൂപ്പിച്ചെടുക്കാം. ഇനി അതിലേക്ക് നേരിയതായിട്ട് നീളത്തിലരിഞ്ഞ് ഒരു മീഡിയം സൈസ് സവാളയോടെ ചേർക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ക്യാപ്സിക്കം നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നന്നായിട്ട് തന്നെ അത് സോട്ട് ചെയ്തെടുക്കാം. ഒരു 3 ഉണക്കമുളക് കൂടെ ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം കൂടെ നന്നായിട്ട് തന്നെ സോട്ട് ചെയ്തെടുക്കാം. ഒരു 2-3 മിനിറ്റൊക്കെ മതിയാകും. ഇനി അതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ സോയാ സോസ് ഒഴിച്ചു കൊടുക്കാം. ഒരു 2 ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസ് ഒഴിക്കുന്നുണ്ട്. ഇനി അതിലേക്ക് 1 ടീസ്പൂൺ റെഡ് ചില്ലി സോസ് കൂടെ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ചതച്ച കുരുമുളക് കൂടെ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്ന ചിക്കനോടെ ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ഈ സമയത്ത് നമുക്ക് ഉപ്പൊക്കെ ഒന്ന് നോക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് 1 ടീസ്പൂൺ തേൻ ഒഴിച്ച് കൊടുക്കാം. അത് ഓപ്ഷണലാണ്. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഒഴിച്ചാൽ മതി, അല്ലെങ്കിൽ അത് സ്കിപ്പ് ചെയ്യാം. അതിനുശേഷം ഒന്ന് ഗാർണിഷ് ചെയ്യാനായിട്ട് ഒരു 2 ടേബിൾ സ്പൂൺ സ്പ്രിംഗ് ഓണിയൻ കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതൊരു നല്ല വിഭവമാണ്. എല്ലാവർക്കും ഇഷ്ടമെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വിഭവമായിട്ട് വരാം.